ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നെയ്യപ്പം ഉണ്ടാക്കിയാലോ? നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു അര കിലോ അരി ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്തിട്ട് ഊറ്റി വച്ചിരിക്കുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു 300 ഗ്രാം ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇത് ചൂട് മാറിയിരിക്കുകയാണ്, തണുത്ത ശേഷം വേണം നമ്മളിത് ഉപയോഗിക്കാൻ. പിന്നെ ഒരു തവി ചോറെടുത്തിട്ടുണ്ട്, ഒരു 3-4 ഏലക്ക അതും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. തരി തരിയായിട്ട് അരച്ചെടുക്കണം. ഈ അരി നന്നായി അരഞ്ഞു പോരുത്, തരി തരിയായിട്ട് കിടക്കണം. പുട്ടിൻ്റെ പൊടിയുടെ പാകത്തിന് വേണം അരച്ചെടുക്കാൻ. ഒരു മിക്സിയുടെ ജാറിലേക്ക് പകുതി അരി എടുത്ത് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഏലക്കയുടെ പകുതി, അതുപോലെ ഈ ചോറിൻ്റെ പകുതി, എല്ലാം പകുതി പകുതി വേണം എടുക്കാൻ. എന്നാലേ ഇത് അരച്ച് വരുമ്പോൾ എല്ലാ ഭാഗത്തും എത്തുള്ളൂ. അത് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഈ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചുകൊണ്ട് വരാം. ഒരു സെറ്റ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്, ഇനി ബാക്കിയും കൂടെ അരയ്ക്കാം. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് വച്ചിരിക്കുകയാണ്. അതിൽ കൂടെ ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്. അന്നേരം എളുപ്പം പൊങ്ങി വരാൻ വേണ്ടിയാണ് സോഡാപ്പൊടി ഇട്ട് കൊടുത്തത്. അങ്ങനെ മുഴുവനും ഇവിടെ അരച്ച് മാറ്റി വച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 6 മണിക്കൂർ മാറ്റി വയ്ക്കാം. അതിനുശേഷം കൊട്ടത്തേങ്ങയും എള്ളും കൂടി വറുത്ത് ചേർത്ത് നമുക്ക് നെയ്യപ്പം തയ്യാറാക്കാം. അപ്പോൾ ഇത് കട്ടിയായി പോയണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു പാകത്തിൽ വേണം ഇരിക്കാൻ. കുറേ സമയം ഇരിക്കുമ്പോൾ ഇത് കുറേ കൂടി തിക്കാകും. അന്നേരം കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. തിളപ്പിച്ചാറിയ വെള്ളം വേണം ചേർക്കാൻ. കൊട്ടത്തേങ്ങ എള്ളുമൊക്കെ നെയ്യിൽ മൂപ്പിച്ച് ഇത് തയ്യാറാക്കാൻ നേരത്ത് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഈ മാവ് കലക്കി വെച്ചിട്ട് 5 മണിക്കൂറായി. ഇപ്പോൾ മാവൊക്കെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു അല്പം വെള്ളം കൂടി ചേർത്ത് ഒന്ന് ലൂസാക്കി കൊടുക്കണം. പിന്നെ നെയ്യിൽ വറുത്ത് വെച്ചാൽ കൊട്ടത്തേങ്ങയും എള്ളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യോടുകൂടി തണുത്ത ശേഷം വേണം ഇടാൻ. കുറച്ച് സമയം മുമ്പേ വറുത്ത് വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അല്പം വെള്ളവും കൂടെ ചേർത്ത് ചുട്ടെടുക്കാൻ തുടങ്ങാം. ഇപ്പം നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അല്പം കൂടെ ഒന്ന് കട്ടി കുറയ്ക്കണം. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പം എന്താ ഒരു നല്ല കോരി ഒഴിക്കുന്ന ഒരു നല്ല ഒരു പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കി ഇത് വറുത്ത് കോരാം. എണ്ണ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 തവി മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് പൊങ്ങി വരും. മീഡിയം തീയിലിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ നല്ല സോഫ്റ്റ് നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റാണ്. സോഫ്റ്റ് നെയ്യപ്പം, എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. എല്ലാവരും തയ്യാറാക്കി നോക്കണം കണ്ടോ.